അസ്സലാമലൈക്കും. ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമുക്ക് കരിമീൻ അതുപോലെ തന്നെ സിലോപ്പി പറഞ്ഞ മീനൊക്കെ വെച്ചിട്ട് ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് സിലോപ്പി പറഞ്ഞ മീൻ വെച്ചിട്ടാണ്. ചില സ്ഥലങ്ങളിൽ ഇതിന് തിലാപ്പിയ എന്നൊക്കെ പേരാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് എന്താ പറയുന്നത് വെച്ചാൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് 3 ഫിഷാണ് എടുത്തിട്ടുള്ളത്. സിലോപ്പി മീൻ 3 എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷാണ്, പിടിച്ച് കൊടുന്ന അതേ ഇതിൽ വാങ്ങിച്ചിട്ടുള്ള ഐസൊന്നും ഇടാത്ത മീനാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനിട്ടാ. അപ്പോൾ നമുക്ക് ആദ്യം മീനൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. ഇനി നമുക്ക് മീൻ മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടി 1.5 ടീസ്പൂൺ പിന്നെ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിച്ചതില്ലാത്തതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് ചതച്ചെടുത്തതാണിത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെള്ളം ചേർത്ത് ഈ മസാല നന്നായി കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ മസാല ഈ മീനിൽ നന്നായി ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ സമയം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഈ മീനിലൊക്കെ നന്നായി മസാല ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ബിരിയാണി മസാല തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നന്നായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു തക്കാളി, അതും ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ചൂടായ പാത്രത്തിലേക്ക് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നാൽ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിൽ ചേർത്ത് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇത് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഈ സവാള വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള റൈസിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ ഈ കപ്പിൽ 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കപ്പിൽ ഒരു 1.5 കപ്പ് വെള്ളം നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരും. ഞാനിത് വറ്റിച്ചിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അത്ര വെള്ളം മതി. പിന്നെ ആ വെള്ളത്തിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഏലക്ക, ഗ്രാമ്പൂ, അങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള സ്പൈസസ് ഇതിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ റൈസ് കട്ട പിടിക്കാതിരിക്കാനാണ് ഈ സമയത്ത് ഓയിൽ ചേർക്കുന്നത്. അപ്പോൾ റൈസൊക്കെ ഞാനവിടെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി ഒരു അരമണിക്കൂർ സമയം റൈസ് കുതിർത്തെടുക്കണം.
ഇപ്പോൾ നമ്മുടെ സവാള ഇതാ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടെ ചേർത്ത് ഇതുപോലെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചിയുടെ പച്ചമണം നമുക്ക് കണ്ട് പോയി കിട്ടും. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ കട്ട് വെച്ച ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഈ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടയുന്നത് വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ബിരിയാണി മസാല റെഡിയായി, അത് ഞാൻ ഓഫ് ചെയ്തു. ഇനി നമുക്ക് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരി വേവിച്ചെടുക്കാം. നമുക്ക് ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നേരത്തെ 1/2 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷ് നമുക്ക് ഒരു ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ ഉൾഭാഗം അങ്ങോട്ട് വെന്ത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇവിടെ വെന്ത് റൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ മീനൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബിരിയാണി ദം ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പാത്രത്തിലേക്ക് കുറച്ച് റൈസ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. റൈസിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബിരിയാണിയുടെ മസാല കുറച്ച് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ബാക്കിയുള്ള റൈസും ഇതുപോലെ സെക്കൻഡ് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള മസാല മുഴുവനായിട്ടാണ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്ത ശേഷം ബാക്കി വരുന്ന റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫിഷ് ഈ സമയത്ത് ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കരുത്. കാരണം നമ്മൾ റൈസ് ഇതിന്ന് വിളമ്പി എടുക്കുന്ന സമയത്ത് ഫിഷ് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം ഈ ബിരിയാണിയൊക്കെ ഇങ്ങനെ ദം ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് ഫ്രൈ ചെയ്ത ഫിഷ് വെച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത ഫിഷൊക്കെ ഞാൻ ഈ റൈസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില, മല്ലിയില, പിന്നെ ഫ്രൈ ചെയ്തെടുത്ത കാഷ്യൂ നട്ട്സ്, റൈസിൻസ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊരു ലിഡ് വെച്ച് ക്ലോസ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.